നമസ്കാരം. ഒടുവിൽ ചെറിയാൻ ഫിലിപ്പ് മനസ്സ് തുറന്ന് സമ്മതിച്ചു. തളരാതെ തളിരിടാൻ തനിക്ക് തൻ്റെ തറവാട്ടിലേക്ക് തിരികെ പോകണം, ഇതാണ് തൻ്റെ ആഗ്രഹമെന്ന്. തളരാതെ തളിരിടാൻ, ആ വാക്ക് ശ്രദ്ധിക്കണം. അല്ലാതെ എം പി സ്ഥാനം കൊടുക്കാത്തത് കൊണ്ടല്ല, രാജ്യസഭാ എം പി സ്ഥാനം അദ്ദേഹത്തിന് കിട്ടാത്തത് കൊണ്ട് അതിൽ പിണങ്ങി തിരിച്ച് കോൺഗ്രസിലേക്ക് പോയതല്ല. എന്തൊരു കഷ്ടമാണ്! രണ്ട് പതിറ്റാണ്ട് മുമ്പ് അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ അന്ന് യു ഡി എഫ് സീറ്റ് കൊടുക്കാത്തതിൻ്റെ പേരിലാണ് കെറിവിച്ച് ഇടതുപക്ഷത്തേക്ക് വന്നത്. ഇടതുപക്ഷത്തിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന് മതിയായ പരിഗണന കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് ഒരു പക്ഷേ ഈ കഴിക്കുന്ന ആഹാരത്തിൽ മണ്ണ് വാരിയിടുന്നതിന് തുല്യമാണെന്ന് പറയേണ്ടി വരുന്നുണ്ട്. അതായത് അദ്ദേഹം കോൺഗ്രസുമായി കലഹിച്ച് ഇടതുപക്ഷത്തിലേക്ക് വരുമ്പോൾ, അന്ന് പ്രതിപക്ഷത്താണ് ഈ പറയുന്ന സി പി എം പാർട്ടി ഉള്ളത്, മെമ്പർഷിപ്പ് എടുത്തില്ലെങ്കിലും ഒരു അനുഭാവിയെ അദ്ദേഹം നിലകൊണ്ട ഈ വ്യക്തിക്ക് വന്ന ആ സന്ദർഭം തൊട്ട് ഇന്ന് ഈ സന്ദർഭം വരെ ഒരുപാട് കാലം കൊടിയും പിടിച്ച് ഈ പാർട്ടിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച പലരെയും അവഗണിച്ച് വല്ലാത്ത തരം പരിഗണന ഈ പാർട്ടിക്കകത്ത് ചെറിയാൻ ഫിലിപ്പിന് കിട്ടിയിട്ടുണ്ടെന്ന് ഓരോ ഇടതുപക്ഷ പ്രവർത്തകരും പറയും. അത് നിങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള പദവികളുടെ വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അല്ലെങ്കിൽ പാർലമെൻ്ററി സ്വപ്നം തലയ്ക്ക് പിടിച്ച് ചെറിയാൻ ഫിലിപ്പ് ഒരു അന്ധനായി മാറിയിരിക്കുന്നു. ഇടതുപക്ഷത്തിലേക്ക് വന്നതിന് ശേഷം ആദ്യം ചെറിയാൻ ഫിലിപ്പിന് സി പി എം അക്കോമഡേറ്റ് ചെയ്യുന്നത് കൈരളി ടി വിയിലാണ്. കൈരളി ടി വിയിലെ ഒരു മുഖ്യ പോസ്റ്റിലേക്ക് അദ്ദേഹത്തെ നിയമിച്ച് എ കെ ജി സെൻ്ററിൽ സ്വന്തമായ ഒരു മുറിയും കൊടുത്ത് അദ്ദേഹത്തെ താലത്തിൽ സ്വീകരിച്ചെടുത്തതാണ്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചെറിയാൻ ഫിലിപ്പിന് സീറ്റ് കൊടുത്തു. ഒന്ന് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് നയിച്ച ഉമ്മൻചാണ്ടിയെ പരാജയപ്പെടുത്താൻ പുതുപ്പള്ളിയിൽ അവസരം കൊടുത്തു. പുതുപ്പള്ളി ഇനിയിപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കോട്ടയായതുകൊണ്ട് തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് ചെറിയാൻ ഫിലിപ്പിന് പറയാം. ആ സീറ്റ് നൽകിയത് ഒരുപക്ഷെ തനിക്ക് ജയിക്കാൻ പറ്റാത്ത ഇടമാണെന്ന് പറയാം. പക്ഷേ രണ്ടാം തവണ വട്ടിയൂർക്കാവിൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തു. എന്തേ, വലിയ ഒരു ഉശിരൻ കോൺഗ്രസ്സുകാരനായ വ്യക്തിക്ക് കെ മുരളീധരനെ പോലെ അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ഒരു നേതാവിനെ, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ പാരമ്പര്യമുള്ള ചെറിയാൻ ഫിലിപ്പിന് വട്ടിയൂർക്കാവ് എന്ന മണ്ഡലത്തിൽ കെ മുരളീധരനെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. അവിടെയും അദ്ദേഹം പരാജയപ്പെട്ടു. ആ സീറ്റ് വി കെ പ്രശാന്ത് എന്നൊരു ചെറുപ്പക്കാരനാണ് ഇപ്പോൾ പിടിച്ചെടുത്ത് സി പി എമ്മിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സ്വന്തം ജനപിന്തുണ എത്രത്തോളം ഉണ്ട് എന്ന് ചെറിയാൻ ഫിലിപ്പ് മനസ്സിലാക്കേണ്ടതുണ്ട്. ചെറിയാൻ ഫിലിപ്പ് ഇപ്പോൾ പോയെന്നും പറഞ്ഞ് ഈ പറയുന്ന സി പി എമ്മിന് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. 10-70 വയസ്സ് കഴിഞ്ഞ ചെറിയാൻ ഫിലിപ്പിനും ഈ പാർട്ടിയിൽ നിന്ന് പോയി അദ്ദേഹത്തിന് കോൺഗ്രസിൽ ഇപ്പോൾ അർഹമായ പരിഗണന കിട്ടുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ നേട്ടത്തിന് അനുസൃതമായി തിരഞ്ഞെടുപ്പുകൾ നടത്താനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഈ പോക്കൊരിക്കലും സി പി എമ്മിനെ സംബന്ധിക്കുന്നിടത്തോളം വലിയ തിരിച്ചടിയല്ല എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹത്തിന് ഇടതുപക്ഷം ഏതൊക്കെ തരത്തിൽ അക്കോമഡേറ്റ് ചെയ്യാൻ അവസരം കിട്ടിയിട്ടുണ്ടോ ആ തരത്തിലെല്ലാം ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കീ പോസ്റ്റാണ് അദ്ദേഹത്തിന് കൊടുത്തിരുന്നത്, അതായത് നവകേരളയുടെ കോർഡിനേറ്ററായിട്ട്. അതിനു മുന്നോടിയായിട്ട് അദ്ദേഹത്തെ കെ ടി ഡി സി ചെയർമാനാക്കി, ഇപ്പോൾ ഖാദി ബോർഡിൻ്റെ ചെയർമാനാക്കി. പക്ഷേ അദ്ദേഹത്തിന് നിയമസഭയിൽ മത്സരിക്കാൻ സീറ്റ് കൊടുത്തില്ല. അല്ലെങ്കിൽ രാജ്യസഭയിൽ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്ന സീറ്റ് ഇദ്ദേഹത്തെ മാറ്റി ബ്രിട്ടാസിന് കൊടുത്തു. ബ്രിട്ടാസിനെ മാറ്റിയിട്ട് ഒരുപക്ഷെ ഈ സീറ്റ് ചെറിയാൻ ഫിലിപ്പിന് കൊടുക്കുന്നു എന്ന് വിചാരിക്കുക, എന്തെങ്കിലും ഗുണമുണ്ടാകും? അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. ചെറിയാൻ ഫിലിപ്പിൻ്റെ സംസാര ശൈലിയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു തണുപ്പൻ സ്വഭാവവും കൊണ്ട് എന്താണ് പാർലമെൻറ്റിൽ പോയി അദ്ദേഹത്തിന് ചെയ്യാനുള്ളത്? വെറുതെ 5 വർഷം സമയം കളഞ്ഞിട്ട് തിരിച്ചു വരാമെന്നതിനപ്പുറം ജനങ്ങളുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ പറ്റിയ ഒരു മികച്ച ജനപ്രതിനിധിയല്ല ചെറിയാൻ ഫിലിപ്പെന്ന് പലപ്പോഴും തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം യു ഡി എഫ് പാളയത്തിൽ നിന്ന് മത്സരിച്ചപ്പോഴും അല്ലെങ്കിൽ എൽ ഡി എഫ് പാളയത്തിൽ നിന്ന് മത്സരിച്ചപ്പോഴെല്ലാം ഈ പരാജയം രുചിക്കേണ്ടി വന്നത്. അദ്ദേഹം ഒരു വലിയ തീപ്പൊരി നേതാവെന്നാണെന്നും ആരും പറയുന്നില്ല. പിന്നെ നേതാക്കന്മാരുമായിട്ടെല്ലാം അടുപ്പമുണ്ടായിരുന്നു, കോൺഗ്രസിലെ ഒരു പ്രധാനപ്പെട്ട നേതാവായിരുന്നു എന്നുള്ള വസ്തുതയെല്ലാം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പദവികൾ ആഗ്രഹിച്ച് അദ്ദേഹം അപ്പുറവും ചാടി ഇപ്പുറവും ചാടി നിൽക്കുന്നത് കൊണ്ട് എന്താണ് വ്യക്തിപരമായ അദ്ദേഹത്തിൻ്റെ നേട്ടമെന്ന് ചോദിച്ചാൽ ഇതേപോലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. അങ്ങനെ പറയാൻ കാരണം, ഒരു വിഷയത്തിൽ നിലപാടില്ലാതെ തത്തിക്കളിക്കുന്നൊരു വ്യക്തിക്ക്
അദ്ദേഹത്തിന് അധികാര രാഷ്ട്രീയത്തോട് താല്പര്യമില്ലെന്ന് അദ്ദേഹം എപ്പോഴും എപ്പോഴും പറയാറുണ്ട്. പക്ഷേ രാജ്യസഭാ സീറ്റ് കിട്ടാതെ വന്നപ്പോൾ നിയമസഭയിൽ അദ്ദേഹത്തെ പരിഗണിക്കാതെ വന്നപ്പോൾ പരിഗണിക്കാൻ ആയിരങ്ങൾ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. തലമുറ മാറ്റം പലരെയും മാറ്റിയിട്ട് ഇപ്പോ പുതുതലമുറയ്ക്ക് സിപിഎം അവസരം കൊടുക്കുന്ന ഒരു അവസ്ഥ വന്നു. നേരെ ചെറിയാംഫിലിപ്പ് ഇപ്പോൾ കോൺഗ്രസിലേക്ക് ചെന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ കെ പി സി സിയിലെ ഏതെങ്കിലും ഒരു സ്ഥാനം കിട്ടിയെന്നിരിക്കട്ടെ. അല്ലാതെ അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇനി ഈ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് ഒരു ശോഭനമായ ഒരു ജീവിതമുണ്ടെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാര്യം കോൺഗ്രസ് ഇവിടെ ഒരു പക്ഷേ 5 വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിൽ വന്നില്ലെങ്കിൽ എന്തായിരിക്കും ചെറിയാംഫിലിപ്പിൻ്റെ അവസ്ഥ? അദ്ദേഹത്തിന് വീണ്ടും തൻ്റെ ആഗ്രഹങ്ങളുമായി ഈ മോഹങ്ങൾ കൊണ്ട് അദ്ദേഹം ഇങ്ങനെ വളരെ നിരാശനാണ്. ഒരുപാട് മോഹങ്ങൾ മോഹിച്ചിട്ട് അതൊന്നും നടക്കാതെ വരുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന സ്വാഭാവിക നിരാശയിൽ നിന്നെടുക്കുന്ന തീരുമാനങ്ങളാണ് ഈ പറയുന്ന മറുകണ്ഠം ചാണകവും ഇവിടെ കൊള്ളില്ല അക്കരെ പച്ച എന്ന് പറഞ്ഞ് വീണ്ടും അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ അദ്ദേഹം ഇന്നലെ വരെ ഇവിടെ നിന്ന് അവരെ പറഞ്ഞതും അവിടെ നിന്ന് ഇവരെ പറഞ്ഞതെല്ലാം ഈ നാട് കേൾക്കുന്നതാണ്. അപ്പോ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അവസരവാദിയായി മാറുന്ന ഒരു വ്യക്തിയാണ് ചെറിയാംഫിലിപ്പ് എന്നാണ് കേരളം ഇനി അടയാളപ്പെടുത്താൻ പോകുന്നത്. ആ രീതിയിലായിരിക്കും ഒരുപക്ഷെ ഇനിയുള്ള കാലഘട്ടങ്ങളിലെല്ലാം അദ്ദേഹത്തെ നോക്കിക്കാണാൻ പോകുന്നത്. അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഒരു യൂട്യൂബ് ചാനൽ പ്രഖ്യാപിച്ചിരുന്നു. അതായത് ഇടം കണ്ണും വലം കണ്ണും തുറന്നു വെച്ചിട്ടുള്ള പ്രതികരണമായിരിക്കും പക്ഷം പിടിക്കാതെയുള്ള തൻ്റെ പ്രതികരണങ്ങൾ ഈ ചാനലിലൂടെ നടത്തുക എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇനി അദ്ദേഹത്തിന് വലം കണ്ണ് അടച്ചു വെച്ച് ഇടം കണ്ണിനെ മാത്രമേ കുറ്റം പറയാൻ പറ്റൂ എന്നുള്ളതാണ് വസ്തുതയെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് വലതുപക്ഷ രാഷ്ട്രീയത്തിനുണ്ടായിരിക്കുന്ന ഈ മൂല്യച്യുതി അതിനെ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ ചിട്ടാവട്ടങ്ങൾക്കൊപ്പം നിന്ന് അദ്ദേഹത്തിന് സ്വതന്ത്രമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുന്നില്ല. ഇവിടെ അഭിപ്രായം പറയുന്നതിന് മിതത്വമുണ്ട്, പാർട്ടി വേദികളിലെ പറയാൻ പറ്റുള്ളൂ, ആരെയും എന്തും എവിടെയും കയറി പറയാൻ പറ്റുന്ന അവസ്ഥയുണ്ടാകില്ല. അത് ചെറിയാംഫിലിപ്പ് തന്നെ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയനെ എന്നുള്ള. അതെ, സംഘടനാ സംവിധാനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഒരു സംവിധാനത്തിൽ നിന്നുകൊണ്ട് അതിനെ അവഹേളിക്കുന്നതല്ല ഒരു യഥാർത്ഥ വ്യക്തിത്വത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു മികച്ച വ്യക്തിത്വത്തിൻ്റെയോ രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഇത്രയും കാലം അസംതൃപ്തിയായി നിന്ന് അദ്ദേഹം പല പോസ്റ്റുകളിൽ ഇരുന്നെങ്കിലും എം പിയും എം എൽ എ സ്ഥാനം എന്ന സ്വപ്നം അദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. കോൺഗ്രസ് ഒരുപക്ഷെ അടുത്ത തവണ ഇദ്ദേഹത്തെ മത്സരിക്കാൻ രംഗത്തിറക്കിയാൽ തന്നെ ഏത് മണ്ഡലത്തിൽ നിന്ന് ചെറിയാംഫിലിപ്പ് ജയിക്കുമെന്നാണ് അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ മാറ്റിയിട്ട് പുതുപ്പള്ളിയിൽ നിന്ന് ജയിക്കാൻ പറ്റും, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയെ മാറ്റിയിട്ട് ഹരിപ്പാട് നിന്ന് ജയിക്കാൻ പറ്റും, അല്ലെങ്കിൽ കെ സുധാകരനെ മാറ്റിയിട്ട് കണ്ണൂരിൽ നിന്ന് എം പി ആയിട്ട് മത്സരിക്കാൻ പറ്റും. എവിടെയാണ് അദ്ദേഹത്തിന് ഉറച്ച സീറ്റ് കൊടുക്കുമെന്ന് ഇവർ അവകാശവാദം ഉന്നയിക്കുന്നത്? കോൺഗ്രസിലുള്ളവർക്കേ ഉറപ്പില്ല അവർ ഏതൊക്കെ സീറ്റിൽ അടുത്ത തവണ ജയിക്കുമെന്നുള്ള കാര്യം. അതുകൊണ്ട് ഈ ചാട്ടത്തോടുകൂടി ചെറിയാംഫിലിപ്പിൻ്റെ രാഷ്ട്രീയം പടുകുഴിയിൽ അധപ്പതിച്ചു എന്ന് വേണം പറഞ്ഞു വയ്ക്കാൻ.